സോളിഡ് വർക്ക്സിൽ വരച്ചെടുത്ത ഒരു 3D മോഡലാണ് നമ്മളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇത് CNC മെഷീൻ ഉപയോഗിച്ച് ഉണ്ടാക്കിയെടുക്കുക എന്നതാണ്. നമ്മൾക്ക് കിട്ടിയിരിക്കുന്ന 316 സ്റ്റെയിൻലെസ് സ്റ്റീൽ ബ്ലോക്ക് CNC മെഷീനിൻ്റെ വൈസിൽ ഘടിപ്പിച്ച് വെച്ചിരിക്കുന്നു. ടൂൾസും മറ്റുപകരണങ്ങളും അടുത്തുണ്ട്. ആദ്യമായി തന്നെ ഫേസിംഗ് ആണ്. 3.5 ഇഞ്ച് ഡയമീറ്ററുള്ള ഫേസ് മിൽ അടിപൊളിയായിട്ടത് ക്ലീൻ ചെയ്തു. സൈഡിലേക്ക് കടക്കാം. ചെറുതായിട്ട് കൂളൻ ഓൺ ആൻഡ് ഓഫ് ആക്കി വയ്ക്കുന്നുണ്ട്. 1.5 ഇഞ്ച് ഡയമീറ്ററുള്ള ടൂൾ വെച്ചിട്ട് സൈഡ് കോണ്ടൂർ അടിച്ച് വിടുകയാണ്. ചിപ്പുകൾ പറന്നുയരുന്നു. നമ്മൾ അങ്ങ് താഴെ എത്തി. ഏകദേശം ആ ഒരു മോൾ ഭാഗം തീർന്നിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. നമുക്ക് ഇപ്പോൾ ഈ കൂളൻ്റ് ഓണാക്കാം. കാരണം ടൂൾ ഏകദേശം ചൂടായി വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് ടൂൾ ഓണും ഓഫും കൂളൻ്റ് ഓണും ഓഫും ആക്കുന്നത്. ഏകദേശം അത് തീർന്നു. മെഷീൻ്റെ ടൂൾ ഓഫായി. ഇപ്പോൾ നോക്കുകയാണെങ്കിൽ വൈസിൽ നമ്മൾ ചെയ്ത ഓപ്പറേഷൻ കഴിഞ്ഞു. തരക്കേടില്ലാത്ത രീതിയിൽ ഇൻസേർട്ട് ലാസ്റ്റ് ചെയ്തു. അടുത്തത് അതിൻ്റെ അടുത്ത സൈഡാണ്. വേറൊന്നുമല്ല, സൈഡ് ഇപ്പോൾ കട്ട് ചെയ്ത പോലെ തന്നെ എക്സ്ട്രാ മെറ്റീരിയൽ റിമൂവ് ചെയ്യുന്നു. സെയിം ടൂൾ, സെയിം ഇൻസേർട്ട്, സെയിം ഓപ്പറേഷൻ. പുക ചെറുതായിട്ട് ഉയരുന്നുണ്ട്, സാരമില്ല. അതൊക്കെ ഈ ഒരു വർക്കിൻ്റെ ഭാഗമാണ്. ഞാൻ കൂളൻ്റ് ഓഫ് ചെയ്തു കംപ്ലീറ്റ്ലി. ഇപ്പോൾ ചെയ്യുന്നത് അറൗണ്ട് കോണ്ടൂറാണ്. അതായത് ആ ഒരു ഷേപ്പ് അച്ചീവ് ചെയ്യാൻ വേണ്ടി ഫുൾ മെറ്റീരിയലിൻ്റെ ചുറ്റും ഈ ടൂളിട്ട് ഓടിക്കുകയാണ്. നല്ല നീളമുള്ള ടൂളാണ്. കാരണം ഈ ബ്ലോക്ക് തന്നെ 4-4.5 ഇഞ്ച് പൊക്കമുള്ളതാണ്. അപ്പോൾ വീണ്ടും താഴേക്ക് ഇങ്ങനെ ഇറങ്ങി ആ ലൈൻ വരെയാണ് നമ്മൾ ഈ ടൂൾ കൊണ്ട് ഉപയോഗിക്കുന്നത്. കാരണം ഇതൊരു ചെറിയ ടൂളാണ്. കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചിപ്പ് തെറിച്ച് പോകുന്നത് നമുക്ക് കാണാം. അടുത്തതായി അടുത്ത ടൂൾ വീണ്ടും ഡെപ്തിലേക്ക് ഇറങ്ങി വീണ്ടും കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ കട്ട് ചെയ്ത് ഇത് ആ ഒരു ബ്ലോക്കിൻ്റെ താഴെ വരെ പോകണം. ഇടയ്ക്കിടയ്ക്ക് കൂളൻ്റ് ഓണാക്കി കൊടുക്കണം. കാരണം ടൂൾ ചൂടാവും. ഞാൻ ഈ കൂളൻ്റ് ഓഫാക്കി ഇടുന്നതിന് കാരണമെന്ന് പറഞ്ഞാൽ വീഡിയോ എടുക്കുന്നതിന് വേണ്ടി മാത്രമാണ്. ഇല്ലെങ്കിൽ ഫുൾ ഡേ ഫുൾ ടൈം നമ്മൾ ഈ കൂളൻ്റ് ഓണാക്കിയിട്ടതിന് ശേഷം മാത്രമേ വർക്ക് ചെയ്യാറുള്ളൂ. ഇപ്പോൾ നോക്കുകയാണെങ്കിൽ ഏകദേശം പകുതി, ആ ലൈൻ അടിച്ചിരിക്കുന്നത് പകുതിയാണ്. ഏകദേശം പകുതിയോളം നമ്മൾ കട്ട് ചെയ്തു. നമ്മളുടെ ആ ഒരു 3Dയിൽ കണ്ട ആ ഒരു രൂപത്തോട് ഏകദേശം ഒരു സാദൃശ്യം വന്നു കാണും. ഇപ്പോൾ കണ്ടാൽ മനസ്സിലാവും. ബാക്കിയുള്ളത് മുഴുവൻ എക്സ്ട്രാ മെറ്റീരിയലാണ്. അത് മുഴുവൻ നമ്മൾ റിമൂവ് ചെയ്യണം. അപ്പോൾ അത് ഏകദേശം താഴെ വരെ പോകണം. അതായത് ആ വൈസിൽ നിന്ന് പൊങ്ങി നിൽക്കുന്ന ഫുൾ താഴെ വരെ 4 ഇഞ്ചുണ്ട്. ആ 4 ഇഞ്ചും നമ്മൾ ഇതുപോലെ തന്നെ റിമൂവ് ചെയ്യണം, എക്സ്ട്രാ മെറ്റീരിയൽ. അപ്പോൾ ടൂൾ ചൂടാവാതെ നോക്കേണ്ടതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു 3/4 ഭാഗത്തോളം നമ്മൾ കട്ട് ചെയ്തു. കണ്ടുപോയി എന്ത് നല്ല ഫിനിഷാണ്, നല്ല തിളങ്ങി നിൽക്കണം. ഇപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്നത് ഇച്ചിരിയും കൂടെ നീളം കൂടിയൊരു ടൂളാണ്. കാരണം താഴെ വരെ എത്തുമ്പോഴത്തേക്കും അല്ലെങ്കിൽ മോൾ ഭാഗം തട്ടാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നീളം കൂടിയ ടൂൾ ഉപയോഗിക്കുന്നത്. അത് താഴെ വരെ എത്തുമ്പോഴത്തേക്കും നമുക്ക് അടുത്ത ഓപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. ഇടയ്ക്കിടയ്ക്ക് ചിപ്പും മറ്റും ഞാൻ ബ്ലോ ചെയ്ത് കളയുന്നുണ്ട്. കാരണം അല്ലെങ്കിൽ വീഡിയോയിൽ അതൊരു ഭംഗിയില്ലാത്ത പോലെ തോന്നും. അതുകൊണ്ട് മാത്രമാണ്. ഇപ്പോൾ നോക്കുകയാണെങ്കിൽ ആ ഒരു മെറ്റീരിയൽ ഏകദേശം കംപ്ലീറ്റ്ലി അങ്ങ് താഴെ വരെ എത്തി. ഇനി അധികമൊന്നുമില്ല. ഏകദേശം ആ വൈസിനോട് മുട്ടാറായിട്ടുണ്ട് നമ്മളുടെ ടൂള്. അപ്പം ഏകദേശം ഇതോടുകൂടി ഈ ഒരു ഓപ്പറേഷൻ തീരുകയാണ്. ഇത് തീർന്നു കഴിഞ്ഞാൽ വേറെയും കുറേ ഓപ്പറേഷൻസ് ഉണ്ട്. അതെന്തൊക്കെയാണെന്ന് വഴിയെ പറഞ്ഞു തരാം. അപ്പോൾ നമുക്കൊന്ന് കൂളൻ്റ് ഓൺ ചെയ്യാം. കാരണം ടൂൾ ഏകദേശം ചൂടായിട്ടുണ്ട്. ആ കൂളൻ്റ് വീഴുമ്പോൾ തന്നെ പുക പോകുന്നത് ചൂടായി എന്നതാണ്. ചൂടാവാനുള്ള കാരണം വേറൊന്നുമല്ല, ഫ്രിക്ഷനാണ്. കാരണം ഇത് മെറ്റൽ ടു മെറ്റൽ കോണ്ടാക്റ്റ് ആണല്ലോ. അവസാനത്തെ പാസ്സാണ്. ഈ ഒരു പാസ്സോടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു ടൂളിൻ്റെ, അതായത് ഈ ഒരു ഓപ്പറേഷൻ ഇതോടുകൂടി ഇവിടെ അവസാനിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് വേണം അടുത്ത ഓപ്പറേഷൻസ് ചെയ്യാനായിട്ട്. ഇടയ്ക്ക് കൂളൻ്റ് ഓണും ഓഫാക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. ഇല്ലെങ്കിൽ അത് ചൂടായി ശരിക്കും പറഞ്ഞാൽ വെൽഡാവുമെന്ന് ഞങ്ങൾ പറയാറ്. അതായത് മെറ്റൽ ടു മെറ്റൽ ചൂടായി ഉരുകി രണ്ടും കൂടിപ്പോവും. അതൊരിക്കലും സംഭവിക്കരുത്. അതൊരു വലിയൊരു ഡിസാസ്റ്ററിലേക്ക് നയിക്കും. നമ്മളുടെ ടൂളും പാർട്ടും ഒക്കെ സ്ക്രാപ്പ് ആവേണ്ട ഒരു സിറ്റുവേഷൻ വരും. അതുകൊണ്ട് ടൂള് ചൂടാവരുത്.
ഇതാണ് നമ്മൾ ഇത്രയും നേരവും ചെയ്തതിൻ്റെ റിസൾട്ട്. എക്സ്ട്രാ ഒത്തിരി മെറ്റീരിയൽ ഉണ്ടായിരുന്നത് മുഴുവൻ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത ഓപ്പറേഷൻസ് എൻഡ് മില്ലാണ്. ആ ഒരു എൻഡ് മില്ല് കൊണ്ട് ഫുൾ സർഫസ് ഫിനിഷ് ചെയ്യണം. അതായത് ആ ഒരു റഫായിട്ടുണ്ടായിരുന്ന സർഫസ് മുഴുവൻ നല്ലൊരു ഫിനിഷ് കിട്ടാൻ വേണ്ടി ഒരു നീളം കൂടി എൻഡ് മില്ല് കൊണ്ട് മുഴുവൻ റിമൂവ് ചെയ്തു. ഒരു റഫിങ് സൈക്കിളും ഒരു ഫിനിഷിങ് സൈക്കിളുമാണ് ഇതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആദ്യമേ ഒരു 10 തവ് എടുത്തു കഴിഞ്ഞാൽ പിന്നെ എടുക്കുന്നത് ഒരു 2 അല്ലെങ്കിൽ 3 തവ് ആയിരിക്കും. അപ്പോൾ ഒരു ഗുഡ് സർഫസ് ഫിനിഷ് കിട്ടി. ഇപ്പോൾ നോക്കുകയാണെങ്കിൽ പാർട്ട് നല്ല അടിപൊളിയായിട്ട് തിളങ്ങി നല്ല മിനുസത്തോടു കൂടിയാണ് ഇരിക്കുന്നത്. ഇതിനു വേണ്ടിയാണ് ഇത് ഉപയോഗിച്ചത്. 3Dയിൽ കണ്ടു കാണും, ഈ ഒരു പാർട്ടിന് 2 ഹോളുകളുണ്ട്. ഒന്നിനെ ഹോളെന്നും മറ്റതിനെ ബോറെന്നുമാണ് വിളിക്കുന്നത്. നമ്മളിപ്പോൾ ഒരു പ്രീ ഡ്രില്ല് ചെയ്യുകയാണ്. പെക്കിങ് എന്നാണ് ഇതിന് പറയുന്നത്. ഇതിന് ശേഷം ഇച്ചിരിയും കൂടെ വലിപ്പം കൂടിയൊരു ഡ്രില്ല് വെച്ചിട്ട് വേണം ബാക്കി തുള വലുതാക്കാനായിട്ട്. അപ്പോൾ ഇപ്പോൾ ഉപയോഗിച്ചിരിക്കുന്നത് 1/2 ഇഞ്ച് ആണെങ്കിൽ അടുത്തത് 3/4 ആയിരിക്കും ഉപയോഗിക്കുന്ന ഡ്രില്ല്. ഇതാണ് ഞാൻ പറഞ്ഞ 3/4, 3/4 ഇഞ്ച് ഡയമീറ്ററുള്ള വലിയ ഡ്രില്ല്. ഇത് വെച്ച് ആ ഹോൾ വീണ്ടും എൻലാർജ് ചെയ്യുകയാണ്. അപ്പോൾ ഏകദേശം ആ ഒരു ഡ്രില്ലിംഗ് സൈക്കിൾ തീരാറായിട്ടുണ്ട്. ടൂളങ്ങ് അടിയിലെത്തി. ഇനി ചെയ്യുന്നത് ആ ഒരു ഹോളിനെ ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു 1 ഇഞ്ചിൻ്റെ ഇൻഡെക്സബിൾ ഇൻസേർട്ട് കട്ടർ യൂസ് ചെയ്തിരിക്കുകയാണ്. അതൊരു ബോറാണ്. ആ ഒരു ബോർ ഔട്ട് ചെയ്ത് ടൈറ്റ് ടോളറൻസ് ഉള്ളൊരു സാധനം ആയതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ടൂൾ വെച്ചിട്ട് നമ്മൾ ആ ഹോൾ എൻലാർജ് ചെയ്തു. ഇപ്പോൾ ഏകദേശം ഈ ഒരു ഷേപ്പിലാണ് ഇരിക്കുന്നത്. ഓപ്പറേഷൻസ് ഒന്നും തീർന്നിട്ടില്ല. ഇനി ഇതിൻ്റെ ഫിനിഷിങ് നടത്തണം. ഫിനിഷിങ്ങിന് വേണ്ടി നീളം കൂടി ഒരു എൻഡ് മില്ലെടുത്ത് ഫിനിഷ് കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. റഫിങ്ങും ഫിനിഷിങ്ങും ഉണ്ട്. ചൂടായിട്ടുള്ളതിനാൽ വീണ്ടും കൂളൻ്റ് ഒടിച്ചു കൊടുത്ത് ഒന്ന് തണുപ്പിച്ചു. ഇനി നമുക്കിത് ഒന്ന് മെഷർ ചെയ്യണം. വേണ്ടേ? മെഷറും ചെയ്യണം, ഒരു ചെറിയ ചാംഫറും കൊടുക്കണം. അതാണ് ഈ സൈഡിലുള്ള ഓപ്പറേഷൻസ് എന്ന് പറഞ്ഞാൽ. ചാംഫർ കൊടുക്കാനായിട്ട് ചാംഫറിങ് ടൂൾ വന്നു. നൈസായിട്ട് ആ ഒരു എഡ്ജ് ബ്രേക്ക് ചെയ്തു. കൂളൻ്റ് ഓഫ് ചെയ്തില്ല, കാരണം ചൂടായിട്ടാണ് ഓൾറെഡി പാർട്ട് ഇരിക്കുന്നത്. അടുത്ത ഘട്ടം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഫിനിഷിംഗ് ആണ്. അപ്പോൾ റഫർ വന്നു, ചെയ്തു, പരിപാടിയെല്ലാം കഴിഞ്ഞു. അടുത്തത് ഫിനിഷർ വന്നു. ഇനി ഇതാ ഫിനിഷ് ചെയ്തു. ഇപ്പോൾ ഫിനിഷറിന് വേണ്ടി ഞാനൊരു 2 തവാണ് വിട്ടു കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ആ ഒരു 2 തവ് ഈ ഫിനിഷർ നൈസായിട്ട് എടുത്ത് കളഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ ബോർ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം. മേക്ക് ഷുവർ ചെയ്യണം ഇത് ഓൺ സൈസാണെന്നുള്ളത്. ബെയറിങ് സിറ്റ് ചെയ്യാനുള്ള ഹോളാണത്. അപ്പോൾ ഒരിക്കലും അത് ലൂസാവാനോ ടൈറ്റ് ആവാനോ പാടില്ല. നല്ല ടൈറ്റ് ഫിറ്റായിട്ട് തന്നെയാണ് ഇരിക്കേണ്ടത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഉപയോഗിക്കുന്ന ഇൻസ്ട്രുമെൻ്റ് എന്താണെന്ന് വെച്ചാൽ ബോർ മൈക്കാണ്. അപ്പോൾ ബോർ മൈക്ക് വെച്ചിട്ടാണ് ഇത് ഞാൻ മെഷർ ചെയ്യാൻ പോകുന്നത്. അതിന് മുന്നോടിയായിട്ട് നമുക്കതൊന്ന് നോക്കാം. നല്ല അടിപൊളി ഫിനിഷ് ഉണ്ട്, തിരക്കേടില്ല. എൻ്റെ ഒരു ഊഹം ശരിയാണെങ്കിൽ കറക്റ്റായിട്ട് കിട്ടും. ഇതാണ് ബോർ മൈക്ക്. അപ്പോൾ 1.5 ഇഞ്ച് നമുക്ക് വേണ്ടത്. നമ്മളിപ്പോൾ മെഷർ ചെയ്ത് നോക്കുകയാണെങ്കിൽ ബാങ് ഓൺ 1.5 ഇഞ്ച് തന്നെയാണ്. ജസ്റ്റ് ഒരു ഡീബറിങ്ങിനും മറ്റും പരിപാടികൾക്കും വേണ്ടിയിട്ട് ഇതൊരു വൈസിൽ വെച്ചിരിക്കുകയാണ്. ആ ഒരു ചെറിയ ഹോള് ആദ്യമേ തന്നെ ഡീബർ ചെയ്തു, പിന്നെ വലിയ ഹോളും. ഇനി നമുക്ക് ഈ ക്യാഡിലേക്ക് ഒന്നുകൂടെ പോകേണ്ടതായിട്ടുണ്ട്, കാരണം അതിൻ്റെ അടുത്ത സൈഡും ചെയ്യാനുള്ളതാണ്. ക്യാഡിലേക്ക് നോക്കുകയാണെങ്കിൽ നമ്മൾ ഈ ഒരു സൈഡ് ഓൾമോസ്റ്റ് കംപ്ലീറ്റഡ് ആയി. ഇനി ചെയ്യേണ്ടത് ഇതിൻ്റെ മറുഭാഗമാണ്. മറുഭാഗത്ത് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഈ ഒരു ഭാഗം കണ്ടാൽ മനസ്സിലാവും ഇത് കംപ്ലീറ്റ്ലി റോ മെറ്റീരിയലായിട്ടാണ് ഇരിക്കുന്നത്, സ്റ്റോക്ക് മെറ്റീരിയൽ. ആ ഒരു ഫുൾ മെറ്റീരിയൽ നമുക്ക് റിമൂവ് ചെയ്യണം. അത് ചെയ്യാനായിട്ട് വീണ്ടും ഇതിനെ ടേബിളിൽ വെച്ചു. ആ ഒരു ഫേസിങ് കഴിഞ്ഞു. പക്ഷേ ഒരു ചെറിയ തിൻ മെറ്റീരിയൽ, ഫ്ലാപ്പ് എന്ന് വേണമെങ്കിൽ പറയാം, അതിങ്ങനെ ഭയങ്കര വൈബ്രേഷൻ ഉണ്ടാക്കുന്നതുകൊണ്ട് ഞാനത് മുഴുവൻ ചിറ്റിക കൊണ്ട് ഇടിച്ച് പരത്തി വെച്ചിരിക്കുകയാണ്. ആ ഒരു സൈഡ് ഈ സെയിം ടൂൾ വെച്ച് തന്നെ വീണ്ടും കട്ട് ചെയ്ത് കളഞ്ഞു. അവിടെ കുറേ മുറിഞ്ഞ കുറേ മെറ്റീരിയൽ, ആകെ ഒരു വൃത്തികെട്ട രീതിയിൽ അതിൻ്റെ ആ ഒരു ടോപ്പ് സർഫസ് ഇരിക്കുന്നത് കാണാം. അത് ഫുള്ള് ക്ലിയർ ചെയ്യുന്നതാണ്. അപ്പോൾ അതിൻ്റെ ആ ഒരു മൂക്കും കൂടെ ചെറുതായിട്ട് കട്ട് ചെയ്തു. 1.5 ഇഞ്ചിൻ്റെ തന്നെ ടൂളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. കൂളൻ്റും ഇടയ്ക്കിടയ്ക്ക് യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷേ ചെറിയ കട്ടായതുകൊണ്ട് അധികം ഹീറ്റ് പ്രൊഡ്യൂസ് ആവുന്നില്ല. തള്ളി നിൽക്കുന്ന മെറ്റീരിയൽ മുഴുവൻ ചിറ്റി കൊണ്ട് ഇടിച്ച് ഒതുക്കി വൈബ്രേഷൻ കളയാൻ വേണ്ടിയാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്.
ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത്, ഇപ്പോൾ ഞാൻ ഈ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്ന ഈ ഒരു മഞ്ഞ കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്ന ആ ഒരു റൗണ്ട് ഭാഗവും ആ ഒരു ബോറും ആണ് ആ ഒരു ഹോള്. അപ്പോൾ ആദ്യമായി തന്നെ നമുക്കിതിനെ മെഷീനിലേക്ക് മാറ്റാം. എന്നിട്ട് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന അതേ കട്ടർ വെച്ചിട്ട് റൗണ്ടിൽ പോവുകയാണ്. ആ ഒരു റൗണ്ട് ഷേപ്പ് മുകളിൽ ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഈ ടൂൾ വെച്ച് നമ്മളിത് കട്ട് ചെയ്യുന്നത്. കട്ട് ചെയ്യുന്തോറും നമുക്കാണെങ്കിൽ അതൊരു തെറിച്ച് വീണതാട്ടോ. നമ്മളുടെ ആ ഒരു തള്ളിയുന്ന കുറേ എക്സ്ട്രാ മെറ്റീരിയൽ ഉണ്ടല്ലോ, അത് തെറിച്ച് വീണതാണ്. അപ്പോൾ നമ്മൾ സേഫായിട്ട് വേണം ഇതൊക്കെ ചെയ്യാനായിട്ട്. സേഫ്റ്റി ഗ്ലാസും ഒക്കെ യൂസ് ചെയ്യണം, കാരണം മെറ്റൽ ചിപ്പാണ്. കണ്ണിലേക്കും മറ്റും പോയി കഴിഞ്ഞാൽ ഭയങ്കര അപകടമാണ്. ഏകദേശം ആ ഒരു ഓപ്പറേഷൻ തീർന്നു. നമുക്കൊന്ന് ബ്ലോ ചെയ്യാം എയർ വെച്ച്. അപ്പോൾ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം ഒരു നമ്മൾ കണ്ട ആ ഒരു ഷേപ്പ് വന്നു, പക്ഷേ കുറേ എക്സ്ട്രാ മെറ്റീരിയൽ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ തള്ളി നിൽപ്പുണ്ട്. അടുത്തതായി നമ്മളൊരു ഫിനിഷിങ് കട്ട് കൊടുക്കേണ്ടതായിട്ടുണ്ട്. കാരണം ഇപ്പോൾ ചെയ്തത് റഫിങ് ആയിരുന്നു, ഇപ്പോൾ അതൊരു ചാംഫർ കൊടുക്കുകയാണ്. കാരണം ആ ഒരു ഷാർപ്പായിട്ടുള്ള എഡ്ജൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട്. തൊട്ടപ്പുറത്തൊരു ഹോളുണ്ട്, ആ ഹോളിൻ്റെ മുകളിലും കുറേ മെറ്റീരിയൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി നിൽപ്പുണ്ട്. അതും നമുക്കൊരു നൈസൊരു ഡീബറിങ് കൊടുക്കാം. ഇപ്പോൾ നോക്കുകയാണെങ്കിൽ നൈസൊരു ഫിനിഷ് വന്നിട്ടുണ്ട്. ഇനി നോക്കുകയാണെങ്കിൽ ഈ ആദ്യമായി എടുത്ത ആ ഒരു സൈഡ്, ഇപ്പോൾ എടുക്കുന്ന ആ ഒരു സൈഡ് കണ്ടാൽ അറിയാം, അവിടെയൊക്കെ കുറേ മെറ്റീരിയൽ ഇങ്ങനത്തെ മോഴ്സ് നിൽപ്പുണ്ട്. അതൊക്കെ നല്ലൊരു ഫ്ലാറ്റ് എൻഡ് മില്ല് വെച്ച് നൈസ് ഫിനിഷിന് വേണ്ടി വീണ്ടും മെഷീൻ ചെയ്തെടുക്കുകയാണ്. ഇപ്പുറത്തെ സൈഡും വേണം. ഇതോടെ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമ്മളുടെ ഒരു 1/4 ഭാഗം ജോലിയും തീർന്നു എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ തീർന്നിട്ടില്ല. നടുക്കത്ത് ബോറും പിന്നെ കുറച്ച് സൈഡിലത്തെ ഓപ്പറേഷൻസും കൂടെ ചെയ്യാനുണ്ട്. ഇപ്പോൾ ചെയ്യുന്നത് ഫിനിഷർ വെച്ചിട്ട് തന്നെ നല്ല ഫിനിഷിന് വേണ്ടി അതിന് ഒന്ന് അറൗണ്ട് പോവുകയാണ്. സെയിം ടൂൾ വെച്ചിട്ട് ആ ഒരു 2 സ്റ്റെപ്പും സൈഡും ടോപ്പ് ഭാഗവും ചെയ്യുവാണെങ്കിൽ എല്ലാം പക്ക പാരലായിട്ടിരിക്കും. അക്കോർഡിംഗ് ടു ദ ഡ്രോയിങ് ആയിരിക്കും. അതുകൊണ്ട് QC റിജക്റ്റ് ചെയ്യുകയൊന്നും ചെയ്യത്തില്ല. ഇപ്പോൾ നോക്കുകയാണെങ്കിൽ നമ്മൾ ഇത്രയും നേരം ചെയ്തതിൻ്റെ ഒരു റിസൾട്ട് ഏകദേശം ആവാറായിട്ടുണ്ട്. ആ ഒരു ഷേപ്പ് നമ്മൾ അച്ചീവ് ചെയ്തു. നല്ല ഫിനിഷാണ്, എല്ലാം കൊണ്ടും ഓക്കെയാണ്. പക്ഷേ ബോറ് ചെയ്യണം. ബോറ് ചെയ്യാനായിട്ട് നമ്മൾ ആദ്യമേ ചെയ്ത ആ ഒരു ഇൻഡെക്സബിൾ കട്ടർ വെച്ചിട്ട് ബോറ് എൻലാർജ് ചെയ്യുകയാണ്. ഓൾറെഡി ഡ്രില്ല് വെച്ച് തുളച്ചതാണ്. അത് മാക്സിമം നമുക്ക് വേണ്ട ഡെപ്തിലേക്ക് ആ ഒരു ടൂൾ വെച്ച് റഫിങ് എന്ന രീതിയിൽ നമുക്ക് മെറ്റീരിയൽ റിമൂവ് ചെയ്യാം. ആ മെറ്റീരിയൽ റിമൂവ് ചെയ്ത ഉടനെ തന്നെ നമ്മൾ ഉപയോഗിക്കാൻ പോകുന്ന ടൂള് എൻഡ് മില്ലാണ്. അത് നമ്മൾ കോൾ ചെയ്തു, ഇതാ വന്നു. ഏകദേശം നമ്മളാണെങ്കിൽ അത് ഫിനിഷ് ചെയ്യാൻ വേണ്ടി ഒരു 2 തവണ റൊട്ടേറ്റ് ചെയ്യും. അപ്പോഴത്തേക്കും ആ ഒരു ഓപ്പറേഷൻ ഓൾമോസ്റ്റ് തീരും. മെഷർ ചെയ്യണം. മെഷർ ചെയ്താൽ മാത്രമേ നമുക്കത് ഉറപ്പിക്കാൻ പറ്റുള്ളൂ. ഫൈനലായിട്ട് നമ്മളുടെ ഫേസ് മില്ലിനെ ഒന്നുകൂടെ വിളിച്ചിട്ട് ഫൈനൽ തിക്നെസ് നമ്മൾ കൊടുക്കുകയാണ്. ഒരു 5 തവ് എക്സ്ട്രാ ഉണ്ടായിരുന്നു, അത് നമ്മൾ മുറിച്ച് കളഞ്ഞു. ഇപ്പോൾ നോക്കുകയാണെങ്കിൽ മനസ്സിലാക്കാൻ പറ്റും, നല്ല അടിപൊളി ഫിനിഷ് നമ്മൾ അച്ചീവ് ചെയ്തിരിക്കുകയാണ്. നമുക്ക് നൈസായിട്ട് ഇനി ഈ പാർട്ട് വൈസിൽ നിന്ന് ഊരിയെടുക്കാം. ഞാൻ പയ്യെ അൺസ്ക്രൂ ചെയ്തു. ഒന്ന് തൊട്ട് ഫീൽ ചെയ്ത് നോക്കിക്കഴിഞ്ഞപ്പോൾ നല്ല ഫിനിഷാണ് എനിക്ക് തോന്നുന്നത്, ഒരു വിഷയവും ഇല്ല. ഇപ്പോൾ ഇതാണ് നമ്മളുടെ ഫൈനൽ പാർട്ട്. അടിപൊളി. നേരെ മെഷീനിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. ഇതുപോലുള്ള വീഡിയോകൾ ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മടിക്കണ്ട. വീണ്ടും കാണും വരെ ഗുഡ് ബൈ.